അരങ്ങേറ്റത്തിന് മുമ്പ് നമുക്കൊരു അഡ്വഞ്ചർ ട്രിപ്പിന് പോയാലോ? ഇവിടെ അഡ്വഞ്ചർ ട്രിപ്പ്. ഇത്രയും വർഷം ഇങ്ങോട്ട് ട്രിപ്പ് അടിച്ചിട്ട് എനിക്ക് കുടജാദ്രിനെ പറ്റി ഒരു വാഴയ്ക്ക് അറിയില്ല. അങ്ങനെ പറയും. എനിക്ക് പലതും അറിയാം. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് 4400 അടി മുകളിൽ നടന്നു മഹീന്ദ്ര ജീപ്പിൽ മാത്രമേ അവിടെ പോകാൻ പറ്റുള്ളൂ. മുകളിലെത്തി കഴിഞ്ഞാൽ പിന്നെ മലയാളികളെ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല. 90 വയസ്സുള്ള അമ്മൂമ്മമാർ ഒരു കുട്ടുപൊടിയിൽ കയറി പോണേ. ശങ്കരാചാര്യര് തപസ്സിരുന്ന സർവജ്ഞപീഠം